കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മനുഷ്യ മനസ്സിനെ ഞെട്ടിച്ച ആ ഒരു വലിയ വാർത്ത ലോകം അറിയുന്നത്. സിറിയയിലും തുർക്കിയിലും നടന്ന ആ ഭീകരമായ ഭൂകമ്പത്തെക്കുറിച്ച് നമ്മളിപ്പോൾ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 7000 കടന്നു എന്നാണ് പറയുന്നത് മരണസംഖ്യ. ഇനിയും കൂടുമെന്നാണ് അവർ പറയുന്നത്. കാരണം രക്ഷാപ്രവർത്തനം വളരെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മഴയും അതുപോലെ തന്നെ മഞ്ഞും കാരണം രക്ഷാപ്രവർത്തനം അതിൻ്റേതായ ഒരു വേഗതയോടെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. 7.8 റീഡിങ്ങിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് വലിയൊരു ഭൂകമ്പം തന്നെയാണ്. ഇത്രയും വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് പറയുന്നത്, ഈ തുർക്കി സിറിയ എന്ന് പറയുന്നത് ഭൂകമ്പത്തിൻ്റെ ആ ഒരു ഏരിയയിൽ പെടുന്ന നാടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു ഭൂകമ്പം പല വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായിരുന്നത്. 1930-ലാണെന്നാണ് പറയുന്നത് ഇതുപോലൊരു ഭൂകമ്പം മുമ്പ് തുർക്കിയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്നതുകൊണ്ട് നല്ലൊരു ഫോഴ്സ് തന്നെ അത് സംഭവിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുന്ന വേറൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഡച്ച് ശാസ്ത്രജ്ഞൻ അദ്ദേഹം 4 ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇങ്ങനൊരു ഭൂകമ്പം സിറിയയിലും തുർക്കിയിലും ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു. അദ്ദേഹം ഒരു റിസർച്ചറാണ്. അദ്ദേഹത്തിൻ്റെ ആയ ഒരു സയൻസ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് അദ്ദേഹം ഒരു ഫെബ്രുവരി 3-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞത്, വലിയൊരു 7.5 സ്കെയിലിലുള്ള ഒരു ഭൂകമ്പം തുർക്കി, സിറിയ, ജോർഡാൻ ആ ഒരു ഏരിയയിൽ പ്രതീക്ഷിക്കാവുന്നതാണെന്ന്. പക്ഷേ ഭൂകമ്പത്തെക്കുറിച്ച് മുൻകൂറായി നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരു കണക്കൂട്ടൽ കാരണം തന്നെ ആരും ഇതിനെ കാര്യമാക്കി എടുത്തില്ല. സോളാർ സിസ്റ്റം ജോമെട്രി സർവേയുടെ മേധാവിയും റിസർച്ചറുമായ ഫ്രാങ്ക് ഹ്യൂഗബീഡ്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇതുപോലെയുള്ള വലിയൊരു അപകടം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. പ്ലാനറ്ററി ജോമെട്രിക്കൽ സർവേയുടെ അടിസ്ഥാനമായായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത്. 7.5 സ്കെയിലിലെങ്കിലും ഈ പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഭൂകമ്പങ്ങൾ മുമ്പേ ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്ന ആ ഒരു പ്രഡിക്ഷൻ സംഭവമല്ല എന്ന അടിസ്ഥാനത്തിൽ ആരും ഇതിനെ കാര്യമാക്കി എടുത്തിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം പ്രസിദ്ധീകരിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അധികാരികളാരും ഇതിനെ കാര്യമാക്കി എടുത്തില്ല. അവരെയും കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യർക്ക് മുൻകൂട്ടി ഭൂകമ്പത്തെ പ്രവചിക്കാൻ സാധ്യമല്ല, അത് അത്രത്തോളം പ്രെഡിക്റ്റബിൾ ആയിരിക്കില്ല എന്നുള്ളൊരു കാരണത്താൽ തന്നെയാണ് ആരും ഇതിനെ കാര്യമാക്കി എടുക്കാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ ലോകം വളരെയധികം, അദ്ദേഹം ട്വീറ്റും കൂടി ചെയ്തിരുന്നു, ഈ ഭൂകമ്പം സംഭവിച്ചതിനെ ഞാൻ വളരെ ഖേദത്തോടെ കാണുന്നു. പക്ഷേ എൻ്റെ പ്രവചനം ഞാൻ മുൻകൂട്ടി പറഞ്ഞതായിരുന്നു, അതാരെങ്കിലും കാര്യമാക്കി എടുത്തിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇത്രയും കൂടുതൽ മരണസംഖ്യ കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെയധികം പോപ്പുലേറ്റഡ് ആയ ഒരു ഏരിയയിലാണ് ഇത് സംഭവിച്ചത്. വലിയ വലിയ കെട്ടിടങ്ങളുള്ള ആ ഒരു ഇടത്ത് സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് കൂടുതൽ മരണസംഖ്യ ഉണ്ടാകാനുള്ള കാരണമുണ്ടായത്. അതിലും നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ട ഒരു വലിയൊരു കാഴ്ചയുണ്ടായിരുന്നു, നമ്മളെല്ലാം മനസ്സാക്ഷിയെ അലിയിപ്പിക്കുന്ന ഒരു കാഴ്ച. ഒരു സഹോദരി അവളുടെ അനുജനെ എത്രയോ മണിക്കൂറോളം കൈകൊണ്ട് താങ്ങി ആ ഒരു കെട്ടിടത്തിനിടയിൽ കുടുങ്ങിയത്, ആ ഒരു അനിയനെ കാത്തു രക്ഷിക്കാൻ വേണ്ടി അവൾക്കത് കൈകൊണ്ട് താങ്ങി നിർത്താനും സാധിക്കില്ല. പക്ഷെ എങ്കിലും കൈകൊണ്ട് തടയുന്നത്, അത്രയും നേരം കൈ പൊക്കി പിടിച്ച് സ്വന്തം അനിയനെ രക്ഷിക്കുവാൻ വേണ്ടി കാണിച്ച ആ ഒരു വലിയ മനസ്സ്, ആ കൊച്ചു ബാലിക ഇപ്പോൾ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പിന്നൊരു കാരണം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, കെട്ടിടങ്ങൾക്ക് അത്രത്തോളം ബലം പോരായിരുന്നു എന്നാണ്. വളരെ വീക്ക് കൺസ്ട്രക്ഷൻ ആയിരുന്നു നടത്തിയത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് വലിയൊരു മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. പക്ഷേ വലിയൊരു ഭൂകമ്പം സംഭവിച്ചതുകൊണ്ട് തന്നെ അത് എത്രത്തോളം ശരിയാണെന്നും നമുക്ക് ശരിവെക്കാൻ സാധ്യമല്ല. പക്ഷേ നമ്മുടെ എല്ലാവരെയും മനസ്സിനെ വല്ലാതെ ആട്ടി ഉലച്ച ഒരു സംഭവം തന്നെയായി മാറിയിരിക്കുകയാണിത്. മരണസംഖ്യ വളരെ പെട്ടെന്നാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും സഹായങ്ങൾ പോയിക്കൊണ്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും പോയിട്ടുണ്ട്, അതേപോലെ സൗദിയിൽ നിന്നും പല അറബ് രാജ്യങ്ങളിൽ നിന്നും ഭക്ഷണങ്ങളും മറ്റുമെല്ലാം പോയിക്കൊണ്ടുണ്ട്. നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥനയും അവരോടൊപ്പമുണ്ട്. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പഴയതിനേക്കാളും നന്നായി ശക്തിയോടെ ഈ രാജ്യങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ഇനി വലിയൊരു രീതിയിൽ കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ ആപത്തിൽപ്പെട്ട എല്ലാവർക്കും രക്ഷപ്പെടുവാനും അവരെ രക്ഷിക്കുവാനും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെച്ചത്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വളരെ ഖേദകരമായ ഒരു വാർത്ത തന്നെയാണിത്. നമുക്ക് ഇവർക്ക് വേണ്ടി തീർച്ചയായും തുടർച്ചയായി തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.